ദിൽഷ ബ്ലസ്ലിയോട് പറയുകയാണ്, ബ്ലസ്ലി ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ നീ തയ്യാറല്ലല്ലോ എന്ന്. അപ്പോൾ ബ്ലസ്ലി പറയുന്നുണ്ട്, അല്ല ഞാൻ തയ്യാറല്ല എന്ന്. അപ്പോൾ ബ്ലസ്ലി പറയുന്നുണ്ട് ദിൽഷയോട്, ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്, ഇവിടെ എങ്ങനെ ഇരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന്. അപ്പോൾ ദിൽഷ ബ്ലസ്ലിനോട് പറയുന്നുണ്ട്, എന്നാ നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്തോ എന്ന്. അപ്പോൾ ദിൽഷ പറയുന്നുണ്ട്, എന്നാൽ ഇനി എന്നോട് സംസാരിക്കാൻ വരണ്ടാന്ന്. നീ ഇവിടുത്തെ കണ്ടസ്റ്റന്റ് ആണ്, അതുകൊണ്ട് ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്, അതുകൊണ്ട് ഞാൻ നിന്നോട് സംസാരിക്കുമെന്ന്. അപ്പോൾ നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്യുമെന്ന് ബ്ലസ്ലിനോട് ദിൽഷ പറയുന്നുണ്ട്. അങ്ങനെ ഇന്നലെ വരെ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും സന്തോഷത്തോടെ അടിച്ചുപൊളിച്ച് ആഘോഷിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് യാത്രയാവുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ട ഇൻഫോർമേഷൻസ് എല്ലാവരും പാസ് ചെയ്തിട്ടുമുണ്ട്. എന്താണെങ്കിലും ഈ അവസാന നിമിഷത്തിൽ കളികൾ കാര്യമാവുകയാണ്. എന്താണെങ്കിലും പുറത്തും അകത്തും ഒക്കെ നല്ല രീതിയിൽ തന്നെയുള്ള കളികൾ നടക്കുന്നുമുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം ആരാണ് ഈ ഗ്രാൻഡ് ഫിനാലയിലെ വിന്നറാകാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ ആരാണോ അവർക്ക് വേണ്ടി നിങ്ങളുടെ ഓരോ വോട്ടും രേഖപ്പെടുത്തുക.